Hi friends, welcome to Adi's Cafe. ഇന്ന് നമ്മുടെ കഫേയിൽ ഒരു ഗസ്റ്റും കൂടെ ഉണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ചേട്ടനുണ്ട്. ഞാനും ചേട്ടനും കൂടെയാണ് ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത്. ആ ചേട്ടനെ ഞാനൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. ഹായ് ചേട്ടാ, വെൽക്കം ടു ആദീസ് കഫേ. ഈ ചേട്ടൻ്റെ പേര് അദ്വൈത് എന്നാണ്. 12ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ക്രൈസ്റ്റ് നഗർ സ്കൂളിലാണ്. അപ്പോൾ എല്ലാവർക്കും ചേട്ടൻ്റെ വക ഒരു ഹായ് ഉണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിൻ്റെ പേര് ബട്ടർ ചിക്കൻ എന്നാണ്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും. എല്ലാവരുടെ വീട്ടിലും തന്തൂരി ചിക്കൻ വേവിച്ചെടുക്കുന്ന അടുപ്പൊന്നും കാണില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ള ഒരു ഫെസിലിറ്റി വെച്ച് ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചൺ. നല്ല സൗകര്യമുണ്ട്. അപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വേണ്ടത് 2 സ്റ്റെപ്സാണ്. ഒന്ന് ചിക്കൻ മാരിനേഷൻ ആൻഡ് ഫ്രൈയും, മറ്റേത് ഗ്രേവി പ്രിപ്പറേഷനും. ചിക്കൻ മാരിനേഷന് വേണ്ട എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. അതിനുവേണ്ടി ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു വലിയ വെളുത്തുള്ളി ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും പേസ്റ്റ് ആക്കാനാണ്. പിന്നെ ലെമൺ ജ്യൂസിന് വേണ്ടി ഒരു നാരങ്ങ, പിന്നെ 1 കപ്പ് തൈര്, 3/4 സ്പൂൺ ഉപ്പ്, 1.5 സ്പൂൺ മുളക് പൊടി, ഒരു 1/2 സ്പൂൺ ചാറ്റ് മസാല. അത് നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ എടുത്തിരിക്കുന്നത് 1.5 കിലോ ചിക്കനാണ്. അതിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി കൂടുതൽ ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് 1.5 കിലോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളിടാം. ഉപ്പ്, മുളക് പൊടി, പിന്നെ ചാറ്റ് മസാല. ഇനി നമുക്ക് ഇതിലേക്ക് തൈരും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കളറൊന്നും ചേർത്തില്ല. സാധാരണ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്ക് നല്ല റെഡ് കളറായിട്ട് കാണൂലേ. ഇതിപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് കളറൊന്നും ചേർത്തില്ല. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ രുചികരമായ ബട്ടർ ചിക്കൻ്റെ ഗ്രേവി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതായത് ഒരു 10-14 തക്കാളി, പിന്നെ ഒരു 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം കഷ്ണം ഇഞ്ചി, ഒരു 10-14 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ 1 പിടി കാഷ്യൂനട്ട്സ്. പിന്നെ വേണ്ടത് സ്പൈസസ് ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2-3 തക്കോലവും കുറച്ച് കരുവേപ്പിട്ടയും പിന്നെ 2 ഏലക്കയും. പിന്നെ വേണ്ടത് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് പൊടികളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 സ്പൂൺ മുളക് പൊടി, 3/4 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 സ്പൂൺ ഉപ്പ്. ഞാനൊരു പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ട് ഒരു 4-5 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ജീരകം ഇടാം. ഞാനിത് പൊടികൾ കാണിക്കാൻ മറന്നുപോയി. ഇതൊരു 1/4 ടീസ്പൂൺ മതിയാവും. നമ്മുടെ ജീരകം ഇട്ട് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സവാളയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പും കാഷ്യൂനട്ട്സും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറം ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളിടാം. ശ്രദ്ധിക്കേണ്ടത് എല്ലാം കൂടെ ഒരുമിച്ചിടരുത്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം നിങ്ങൾ മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് നിങ്ങൾ ഇട്ടിട്ട് തീ കുറച്ചിട്ട് വേണം ഇളക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. മസാലയൊക്കെ ഉള്ളിൽ നല്ലോണം ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങളൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കണം. ഗ്രേവി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചേട്ടനാണ് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ സൺഫ്ലവർ ഓയിലിൽ 2 സൈഡും ഒന്ന് മുരിച്ചെടുത്താൽ മതി. നമ്മുടെ ഗ്രേവിയുടെ സ്ഥിതി എന്താണെന്നൊന്ന് നോക്കാം. തക്കാളിയൊക്കെ നല്ലോണം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഏകദേശമായി. ഇനിയൊരു 1-2 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിച്ചിട്ട് നിങ്ങളിത് ഇറക്കണം. അതിനുശേഷം കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം ഒരു മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ വലിയ ജാറിൽ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റാക്കി വേണം നിങ്ങളിത് അരച്ചെടുക്കാൻ. പിന്നെ നമ്മുടെ ചിക്കൻ ചേട്ടൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയും ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി. ഇനി ഇത് നമുക്ക് ബട്ടർ ചിക്കൻ ആക്കണമല്ലോ. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. 1 കപ്പ് മല്ലിയില, ഒരു 1/4 കപ്പ് കസൂരി മേത്തി. ഇത് ഉലുവയുടെ ഇലയാണ്. നിങ്ങൾക്കിത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ 2 കപ്പ് പാല്. സത്യം പറഞ്ഞാൽ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഇപ്പോൾ വീട്ടിൽ പെട്ടെന്നൊന്നും ഫ്രഷ് ക്രീം കിട്ടാത്തതുകൊണ്ട് നമുക്ക് പാൽ ഉപയോഗിക്കാം. ഞാൻ ഇവിടെ 2 കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബട്ടർ ചിക്കൻ ആയതുകൊണ്ട് എന്തായാലും ബട്ടർ വേണമല്ലോ. അപ്പോൾ ഇത്രയും ഇടേണ്ട, ഒരു 1/4 ഭാഗം ഇട്ടാൽ മതി. പിന്നെ വേണ്ടത് ഒരു 2 പച്ചമുളക് ഞാൻ നീളത്തിന് അരിഞ്ഞതും, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിന് അരിഞ്ഞതും ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റ് ആയതിന് ശേഷം നമുക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗ്രേവി ഞാൻ 1-2 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ചില ഹോട്ടലിലൊക്കെ ഗ്രേവിയുടെ കൂടെ കുറച്ച് പഞ്ചസാര ആണില്ലേ. അപ്പോൾ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവർക്ക് ഇടണ്ട, വേണമെന്നുള്ളവർക്ക് ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി നല്ല തിക്കായതുകൊണ്ട് ഞാൻ 1 കപ്പ് പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും ഇതുണ്ടോ നല്ല തിക്കാണ് ഗ്രേവി. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു 2 കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കാം.
ഇവിടെ ഗ്രേവി ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇനി നമുക്കിതിലേക്ക് ഇലകൾ ഇട്ട് കൊടുക്കാം. അതായത് മല്ലിയിലയും കസൂരി മേത്തിയും. ബട്ടർ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബട്ടർ ചിക്കൻ എന്തായെന്നൊന്ന് തുറന്ന് നോക്കാം. നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഈ സമയം നിങ്ങൾ ഇതിൻ്റെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലോട്ടൊന്ന് മാറ്റാം. ഞാനും ചേട്ടനും കൂടെ ഉണ്ടാക്കിയ ബട്ടർ ചിക്കൻ ഇവിടുത്തെ ചേച്ചിക്കൊന്ന് സെർവ് ചെയ്യാണ്. ചേച്ചി കഴിച്ചിട്ട് കൊള്ളാമോ എന്ന് പറയണേ. സൂപ്പർ. അപ്പോൾ ഈ ബട്ടർ ചിക്കൻ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദിസ് കഫേയിൽ ഗസ്റ്റ് ആവാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. നമുക്ക് ഏതെങ്കിലും ഡിഷൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തുണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ താഴെ പോയിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. എന്നിട്ട് ഫ്രണ്ട്സ് ആൻഡ് ഫാമിലീസിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ വരുമ്പോൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മതി. ഇനി ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ ഫ്രം ലിറ്റിൽ ഷെഫ് ആദികേശൻ.